നമസ്കാരം. നിരന്തരമായി ഭാര്യാഭർത്തൃക്കലഹം, വീട്ടിലെ നിരന്തരമായിട്ട് ഭാര്യാഭർത്തൃക്കലഹം നടക്കുന്നു. ഭാര്യയെ ഉൾക്കൊള്ളാൻ ഭർത്താവിന് സാധിക്കുന്നില്ല, ഭർത്താവിനെ ഉൾക്കൊള്ളാൻ ഭാര്യയ്ക്ക് സാധിക്കുന്നില്ല. രണ്ടുപേരുടെയും വാക്കുകളും പെരുമാറ്റങ്ങളും പ്രവൃത്തികളും ചിന്തകളും ഒക്കെ പരസ്പരം വളരെ വിരുദ്ധമാണ്. എന്നും വഴക്കും തമ്മിത്തല്ലും കുട്ടികൾക്കും അടുത്തു തുടങ്ങി. വളരെ കാലങ്ങളായിട്ട് നമ്മളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണിത് നിന്നൊരു മോചനം? ശരിക്കും പറഞ്ഞാൽ ഭാര്യാഭർത്തൃ കലഹം മാറാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മുടെ വീട്ടിലെ കുറച്ച് പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. വീട്ടിലെ പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മളിരിക്കുന്ന സ്ഥലവും നമ്മുടെ വീടും നമ്മുടെ കുടുംബാംഗങ്ങൾ, ഭർത്താവ്, രണ്ട് മക്കൾ, അതാണ് നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ. ഭർത്താവും രണ്ട് മക്കളും ഞാനും, നമ്മൾ നാല് പേരാണുള്ളതെന്ന് വിചാരിക്കുക. ഈ നാല് പേരും എന്താണ്, ഒരേ ചിന്തകളുള്ളവരായിരിക്കണം. ഉദാഹരണമായിട്ട് എൻ്റെ വീടിൻ്റെ ഐശ്വര്യം, എൻ്റെ വീടിൻ്റെ ഉയർച്ച, അവിടെ നിന്ന് വ്യത്യസ്തമായിട്ട് ഭർത്താവ് ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് ആ വീട്ടിൽ ഒരു ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ കലഹം വരാനുള്ള ഏറ്റവും പ്രധാന കാരണം പരസ്പരം ഇവരുടെ ജീവിത രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളായിരിക്കാം, ഇവർ ചിന്തകളുടെ വൈരുദ്ധ്യങ്ങളായിരിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ജാതക പൊരുത്തവും ജാതക കാര്യങ്ങളും മാത്രം നോക്കിയാലൊന്നും കുടുംബകലഹം ഒഴിവാക്കാൻ പറ്റില്ല. അവിടെ പൊരുത്തത്തേക്കാൾ ഏറെ ഇനി എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ, എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ആദ്യം പാടെ അങ്ങ് തൂത്തെറിയുക. അപ്പോൾ ഭർത്താവിൽ ഒരുപാട് നെഗറ്റിവിറ്റികളും ഭർത്താവിൽ ഒരുപാട് ദോഷങ്ങളും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അത് സ്വയവും തോന്നുന്നുണ്ട്, ഭാര്യയും പറഞ്ഞു ശരിയാണ്. എന്നും വീട്ടിൽ വന്നാൽ പരസ്പരം കണ്ടാൽ രണ്ടുപേരും കൂടെ വഴക്കും പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ലൈഫിനെ നിങ്ങളെ ബാധിക്കുന്ന സ്പോയിലാക്കുന്ന കാര്യങ്ങൾ, അതിനെ കണ്ടിട്ട് നമ്മൾ അതിനെ അങ്ങ് മാറ്റി വയ്ക്കാനായിട്ട് ചെറിയൊരു പരിഹാരം ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യുക. ചെറിയൊരു റെമഡി അതിന് കണ്ടെത്തേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യുക. ചിലപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ആയുസ് മുഴുവനും നമുക്ക് തിരിച്ചു കിട്ടും. ഒപ്പം തന്നെ എല്ലാവരും, നാല് പേരുണ്ടെങ്കിൽ നാല് പേരും, ഇല്ലെങ്കിൽ കുട്ടികളെ മാറ്റി നിർത്തിയാൽ ഭാര്യയും ഭർത്താവും ഒരുപോലെ എന്താണ് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി ആദ്യം കുടുംബത്തിൽ നെഗറ്റിവിറ്റികൾ ഒഴിവാക്കാൻ നോക്കുക. ഒരു വീട്ടിൽ നെഗറ്റിവിറ്റി വന്നാൽ അത് ഒഴിവാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആദ്യം നമ്മുടെ മനസ്സും ശരീരവും ഫുള്ളുമായിട്ട് പോസിറ്റീവ് തോട്ട്സ് കൊണ്ട് നിറയ്ക്കുക. മനസ്സിലും ശരീരത്തിലും സന്തോഷം, ഹാപ്പിനെസ് മാത്രം കൊണ്ടുവരിക. അബണ്ടൻസ് ഓഫ് ഹാപ്പിനെസ് എന്ന് പറയും. അബണ്ടൻസ്, ഹാപ്പിനെസ്സിന്, സന്തോഷങ്ങളുടെ ഒരു സമൃദ്ധി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക. വാരി വെതിറുക. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഒക്കെ സന്തോഷവും സമൃദ്ധിയൊക്കെ, അബണ്ടൻസ് ഒക്കെ വാരി വെതിറുക. അതുപോലെ തന്നെ ഭർത്താവിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതും നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. അങ്ങനെ ഇതെല്ലാം ഒഴിവാക്കിക്കഴിഞ്ഞ്, ഒഴിവാക്കാൻ വെച്ചാൽ ഒരു ദിവസം രാവിലെ ഇട്ടിട്ട് ഇന്ന് തന്നെ രാവിലെ ഞാൻ എൻ്റെ നെഗറ്റിവിറ്റി എല്ലാം ഒഴിവാക്കുക എന്ന് പറഞ്ഞാലൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. നമുക്കിത് ഒരു ഒന്നുകിൽ ഒരു ഏതെങ്കിലും നല്ലൊരു ഗുരുവിൽ നിന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു കൗൺസിലറിൽ നിന്നോ, ആരെങ്കിലും നിന്നൊക്കെ കുറച്ച് അഡ്വൈസുകളൊക്കെ എടുക്കാം. അല്ലെങ്കിൽ ഇതുമായിട്ട് പഠിച്ച് പൊരുത്തപ്പെടുന്ന ആളുകളുമായിട്ട് ഒരു അഡ്വൈസ് എടുക്കുക. എന്നിട്ട് നമ്മളുടെ നെഗറ്റിവിറ്റികൾ എന്തൊക്കെയാണ്, എൻ്റെ ചിന്തകളിൽ എന്തൊക്കെയാണ് വേണ്ടാതെ കയറി വരുന്ന ചിന്തകൾ, തെറ്റായ മിഥ്യകൾ എന്തൊക്കെയാണ്, ധാരണകൾ എന്തൊക്കെയാണ്, എൻ്റെ മാനസിക വ്യാപാരം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മൾ സ്വയം കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു വിശകലനം ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ശപഥം ചെയ്യുക, അന്നേക്ക് അന്ന് നമ്മളൊരു ഒരു പ്രോമിസ് ചെയ്യുക, എൻ്റെ ഈ ചിന്തകളെയൊക്കെ ഞാൻ സ്വയമായി മാറ്റാൻ പോവുകയാണ്, ഇന്ന് മുതൽ എൻ്റെ ചിന്തകളെല്ലാം ഞാൻ മാറ്റുകയാണ്, ഇന്ന് മുതൽ എൻ്റെ ഭാര്യയും കുട്ടികളുമായിട്ട് ഞാൻ വളരെ സന്തോഷവാനായിട്ട് കഴിയുന്നതായിരിക്കും. ആ ചിന്തകളെ നമ്മൾ നമ്മുടെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കാം. മനോവ്യാപാരങ്ങളാണല്ലോ നമ്മളിങ്ങനെ ചെയ്ത്. അതുപോലെ തന്നെ ഭാര്യയാണെങ്കിലും ഭർത്താവ് ഇന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ വഴക്കടിക്കില്ല, എന്ത് പറഞ്ഞാലും ഞാൻ അതെല്ലാം കേട്ട് സന്തോഷത്തോടെ ഞാൻ എൻ്റെ കുട്ടികൾക്കും കൂടി സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറും, അല്ലാതെ അദ്ദേഹം വന്ന് വഴക്ക് പറയുമ്പോൾ തന്നെ ഞാൻ കരയാനോ പിഴിയ. അങ്ങനെ ആ ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മളൊന്ന് ട്യൂൺ ചെയ്യുക. അബണ്ടൻസ് ഓഫ് ലവ്, അബണ്ടൻസ് ഓഫ് ഹാപ്പിനെസ്, അബണ്ടൻസ് ഓഫ് മണി, ഇതെല്ലാം നമ്മുടെ ലൈഫിലേക്ക് വരണം. ഏറ്റവും കൂടുതൽ ഐശ്വര്യം, സമൃദ്ധി, പണം, ഇതെല്ലാം നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ കുടുംബകലഹങ്ങൾ ഇല്ലാണ്ടാവണം. കലഹവും വഴക്കും പ്രശ്നങ്ങളുള്ളിടത്ത് ഒരിക്കലും നമുക്ക് ഐശ്വര്യം ഉണ്ടാവില്ല, ഒരിക്കലും ധനസമൃദ്ധി ഉണ്ടാവില്ല. അപ്പോൾ അതിനെ ആദ്യം എടുത്ത് പുറത്ത് കളയുക, ചേട്ടാവധി ആദ്യം എടുത്ത് പുറത്ത് കളയുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയാണ്: ഭാര്യാഭർത്തൃ കലഹം ഒഴിവാക്കുക. ഒഴിവാക്കാനുള്ള റെമഡി ഇതാണ്: ആദ്യം നിങ്ങൾ പരസ്പരം നിങ്ങളുടെ രണ്ടുപേരുടെ, വേണമെങ്കിൽ നിങ്ങളുടെ എന്താ സ്വരച്ചേർച്ചക്കുറവ്, ജാതകക്കുറവാണോ, പൊരുത്തക്കുറവാണോ എന്നൊന്ന് നോക്കുക. എന്നിട്ട് അതുമല്ല, പൊരുത്തമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പരസ്പരം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും, രണ്ട് വ്യക്തികളുടെയും നെഗറ്റീവ്
ആ ഹാബിറ്റ്സ് ഒക്കെ അങ്ങ് മാറ്റിയിട്ട് പോസിറ്റീവ്സ് മാത്രം കാണാൻ നോക്കുക. പരസ്പരം സംസാരിക്കുമ്പോൾ അവരവരുടെ ഗുണങ്ങൾ മാത്രം അവരോട് പറയുക, അവർ നിങ്ങളുടെ ഭർത്താവ്, ഭാര്യയുടെ ഗുണങ്ങൾ പറയുക, ഭാര്യ ഭർത്താവിൻ്റെ ഗുണങ്ങൾ പറയുക, മറ്റുള്ളവരുടെ മുൻപിൽ നിന്നുകൊണ്ട് നമ്മുടെ ദോഷങ്ങളെ പൊക്കി പറയാതിരിക്കുക, ഒരാൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ശബ്ദങ്ങളും വാക്കുകളും മറ്റേ ആൾ പറയുക, കുട്ടികളുടെ മുൻപിൽ വെച്ച് പരസ്പരം അച്ഛനമ്മമാരെ വളരെ ബഹുമാനത്തോടെ സംസാരിക്കുക, അച്ഛനെ പറ്റി കുട്ടികളും കുട്ടികളെ പറ്റി അമ്മയും അച്ഛനും എന്താണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബഹുമാനത്തോടെ സംസാരിക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ നിത്യ ജീവിതത്തിൽ ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് പകർത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ദാമ്പത്യ ജീവിതത്തിലെ ഭാര്യാഭർത്താക്കന്മാരുടെ കലഹം ഒഴിവാക്കാം.